കൂടാതെ ബ്ലഡിൻ്റെ പ്ലേറ്റ്ലെറ്റ്സ് എല്ലാം കൂടും. എച്ച് പി കൗണ്ടെല്ലാം നല്ലോണം കൂടുന്നത്. പിന്നെ ഒരുപാട് ക്യാൻസർ പേഷ്യൻസ് ഒക്കെ ഇവിടെ ഫ്രൂട്ട്സ് അന്വേഷിച്ച് വരാറുണ്ട്. ഹൈ ഫ്രണ്ട്സ്, ഞാൻ ദീപു പൊന്നപ്പൻ, വെൽക്കം ടു മൈ ചാനൽ. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒത്തിരി പേര് ഡ്രാഗൺ ഫ്രൂട്ടിനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്യാമോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ നമുക്കിന്ന് നല്ലൊരു ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഒരു കൃഷിരീതി കാണാം. നമ്മുടെ വിജുകുമാർ എന്ന് പറയുന്ന ഒരു ചേട്ടൻ ചെയ്യുന്ന ഒരു ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഒരു ഫാമാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അദ്ദേഹം മർച്ചന്റ് നേവിയിലെ ക്യാപ്റ്റനാണ്. അപ്പോൾ അദ്ദേഹം നമ്മുടെ പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടിയിൽ മല്ലേശ്വരം മലയുടെ ആ താഴ്വാരത്തിൽ 5 ഏക്കറിലായിട്ട് 3000 3000-ലധികം ഡ്രാഗൺ, റെഡ് ഡ്രാഗൺ ഫ്രൂട്ടാണ് അദ്ദേഹം കൃഷി ചെയ്യുന്നത്. അപ്പോൾ നല്ല ഭംഗിയാണ് അത് കാണാനും ഒക്കെ ആയിട്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ കൂടുതൽ വിശേഷങ്ങളെല്ലാം നമുക്ക് ഇതിനകത്തൂടെ ഇപ്പോൾ കാണാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താണ് ഈ വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ള കൂട്ടുകാർക്കെല്ലാം, ഇതൊക്കെ ഇഷ്ടപ്പെടുന്ന മറ്റുള്ള കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇതൊന്ന് ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെ റെഡ് ഡ്രാഗണാണ് നട്ടിരിക്കുന്നത്. അമേരിക്കൻ ബ്യൂട്ടി എന്ന ഇനത്തിൽപ്പെട്ട നമ്മുടെ ഈ ഡ്രാഗൺ ഫ്രൂട്ടാണ് നട്ടിരിക്കുന്നത്. ഇതിൻ്റെ വിളവെടുപ്പ് എന്ന് പറയുന്നത് മെയ് മുതൽ സെപ്റ്റംബർ വരെയാണ്. അപ്പോൾ ആ സമയത്താണ് ഇത് നിറയെ കായ്ക്കുകയൊക്കെ ചെയ്യുന്നത്. ഇത് ഇദ്ദേഹം 3 വർഷമായിട്ട് കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. നല്ല വിളവ് ലഭിക്കും. അതിൻ്റെ തുടക്ക സമയത്ത് മാത്രം ഒരു ഇനിഷ്യൽ കോസ്റ്റ് ഉണ്ടെന്നല്ലാതെ മറ്റ് പരിചരണങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇതിനാവശ്യമില്ല. നല്ല രീതിയിൽ നമുക്കൊക്കെ കൃഷി ചെയ്യാൻ പറ്റുന്ന ഒന്നാണിത്. അപ്പോൾ നമുക്ക് ഇദ്ദേഹം സമ്മിശ്ര കൃഷിയാണ്, കാരണം പച്ചക്കറികളും അതുപോലെ തന്നെ പശു അതുപോലുള്ള എല്ലാ സാധനങ്ങളും കൂടെ ചേർന്നുള്ള നല്ലൊരു സമ്മിശ്ര കൃഷിയാണ് ഇദ്ദേഹം ചെയ്യുന്നത്. എല്ലാം ജൈവ മാർഗ്ഗത്തിൽ തന്നെയാണ് ചെയ്യുന്നത്. നമുക്ക് ഇദ്ദേഹത്തിൻ്റെ ഇന്ന് ഫ്രൂട്ട്സ് വാങ്ങിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇതിൻ്റെ സ്റ്റംപ് അല്ലെങ്കിൽ ഇതിൻ്റെ കട്ടിങ്സ് വേണമെന്നുണ്ടെങ്കിൽ അത് നമുക്ക് വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് അദ്ദേഹത്തിൻ്റെ ആ ഒരു കൃഷി രീതികളും കാര്യങ്ങളും നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ഹായ്, ഇത് ഒരു കാക്ടസ് ഫാമാണ്. ഈ ഫാമിൻ്റെ പേര് സൈരന്ധ്രി ഗാർഡൻ എന്നാണ്. ഇത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ അട്ടപ്പാടിയിൽ നിന്ന് പറഞ്ഞ സ്ഥലത്താണ്. താവളം അബ്ബന്നൂർ എന്ന് പറഞ്ഞ ചെറിയ ഊരുണ്ട് അവിടെ. ഇതൊരു 10 ഏക്കർ സ്ഥലമുണ്ട്. അവിടെ ഞാൻ 5 ഏക്കറോളം ഡ്രാഗൺ ഫ്രൂട്ട് ചെയ്തിട്ടുണ്ട്. ഇത് റെഡ് ഡ്രാഗണാണിത്. ഇതിപ്പം 3ാമത്തെ വർഷമാണ് ഞാൻ ചെയ്തിട്ട്. എനിക്ക് കഴിഞ്ഞ ഈൽഡിങ്ങിൽ മെയ് തുടങ്ങി സെപ്റ്റംബർ വരെയാണ് എൻ്റെ ഈൽഡിങ് ഉള്ളത്. കഴിഞ്ഞ പ്രാവശ്യം ഈൽഡിങ്ങിൽ നല്ലൊരു ഈൽഡിങ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു 3-4 ടൺസോളം ഫ്രൂട്ട്സ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. മാർക്കറ്റിംഗ് എല്ലാം ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. സാധാരണ ഫ്രൂട്ട്സൊക്കെ നല്ലോണം വിറ്റ് പോകുന്നുണ്ടായിരുന്നു. ഇത്തവണ ഞാൻ അതിൽ കൂടുതൽ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ഫ്രൂട്ട് ഈ കൊറോണ കാലമായതുകൊണ്ട് ഇത്തിരി ഡിമാൻഡ് കൂടുതലാണ്. എന്നുവെച്ചാൽ ഇത് നമ്മുടെ ഇമ്മ്യൂണിറ്റി കൂട്ടും, കൂടാതെ ബ്ലഡിൻ്റെ പ്ലേറ്റ്ലെറ്റ്സ് എല്ലാം കൂട്ടും, എച്ച് പി കൗണ്ടെല്ലാം നല്ലോണം കൂടും. പിന്നെ ഒരുപാട് ക്യാൻസർ പേഷ്യൻസ് ഒക്കെ ഇവിടെ ഫ്രൂട്ട്സ് അന്വേഷിച്ച് വരാറുണ്ട്. ഇവിടെ ഞാൻ ചെയ്യുന്ന വളം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ് ഓർഗാനിക് ഒരു കൺസെപ്റ്റിലാണ് പോകുന്നത്. എനിക്ക് കുറേ പശുവുണ്ട്. ഇതൊരു സമ്മിശ്ര കൃഷിയായിട്ടാണ് ഞാൻ നോക്കുന്നത്. ഇവിടെ കുറേ വാഴ ഇട്ടിട്ടുണ്ട്, ഇഞ്ചിയുണ്ട്, ചേനയുണ്ട്, പിന്നെ ഒരുപാട് പച്ചക്കറികളുണ്ട്, കുറേ പശുക്കളുണ്ട്, എനിക്ക് പോത്തുണ്ട്. നമ്മൾ നടുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേ ഒരു 4 ഇഞ്ച് വീതിയുള്ള ഒരു പോസ്റ്റ് 7.5 അടി പൊക്കത്തിൽ നമ്മൾ വാർത്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ പൊതുവേ പുറത്തുനിന്ന് ഇത് വാങ്ങാൻ ശരിയാവില്ല. എന്നുവെച്ചാൽ അതിൻ്റെ കമ്പികളൊക്കെ കറക്റ്റായിട്ട് ഇട്ടില്ലെങ്കിൽ ചിലപ്പോൾ ഇത് കുറച്ച് കളയുമ്പോൾ ഒടിഞ്ഞു പോകും. ഈ ചെടിയുടെ ലൈഫ് എന്ന് പറഞ്ഞാൽ ഒരു 20 വർഷത്തോളമാണ്. അപ്പം നമ്മൾ ഉണ്ടാക്കുന്ന പോസ്റ്റ് സ്ട്രോങ് ആയിരിക്കണം എപ്പോഴും. പിന്നെ ഒരു പോസ്റ്റിൻ്റെ 4 ഫേസിലും ഓരോ ചെടികൾ കൊടുക്കും. ഓരോ ഫേസിലും 4 ഫേസ് ഉണ്ടായാലും ഓരോ ഫേസിലും ഓരോ ചെടികൾ 12 ഇഞ്ചുള്ള ചെടികൾ നമ്മൾ നടും. പിന്നെ അത് മുകളിലേക്ക് പൊക്കിക്കൊണ്ടുവരും, കെട്ടിക്കൊടുക്കും.
ഇതിന്റെ മുകളിലൊരു 2 mm രണ്ട് കമ്പിട്ടിട്ട് അതുമ്മ ടയർ വെച്ച് കൊടുത്തേക്കാണ്. ആ ടയറിൻ്റെ ഉള്ളിൽ കൂടിയാണ് ഇത് വരുന്നത്. അപ്പം അടിയിലുള്ള കമ്പുകളിലൊന്നും നമ്മൾ ബ്രാഞ്ചസ് വരാൻ അനുവദിക്കില്ല, അത് നമ്മൾ കട്ട് ചെയ്ത് കളയും. പിന്നെ വളം നമ്മൾ പല ടൈമുകളായിട്ട്, ഞാനിപ്പോൾ ഇടുന്നത് ഒരു വർഷത്തിൽ 4 times വളം ഇടുന്നുണ്ട്. അപ്പോൾ പൊതുവേ ഇതിനധികം വെള്ളം ആവശ്യമില്ല, വെള്ളത്തിൻ്റെ വലിയ പ്രശ്നങ്ങളില്ല. എന്നാലും നമ്മൾ ആഴ്ചയിൽ ഒരു നന വെച്ച് കൊടുക്കുന്നുണ്ട്, എല്ലാ ചെടികൾക്കും കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഗുണം നമ്മൾക്ക് കിട്ടുന്നുമുണ്ട്. പിന്നെ പൊതുവേ കീടനാശിനികളോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും എനിക്കില്ല. പിന്നെ മെയിൻ നമുക്ക് പ്രശ്നം ഉറുമ്പാണ്, ആൻസാണ്. പിന്നെ ഇതിൻ്റെ ലൈഫ് എന്ന് പറഞ്ഞൊരു 20 years ആണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. എല്ലാ വർഷവും നമുക്ക് ക്രോപ്പ് കിട്ടും, ഒരു മെയ് ടു ഒക്ടോബർ വരെ. എനിക്കിപ്പോൾ മെയ് ഒരു 15th തുടങ്ങി ഒക്ടോബർ വരെയും എനിക്ക് കിട്ടിയിട്ടുണ്ട് ഇതിൻ്റെ ക്രോപ്സിൻ്റെ ആയിട്ടുണ്ടെങ്കിൽ. പിന്നെ പൊതുവേ ഫ്രൂട്ട്സ് എനിക്ക് കിട്ടുന്നത് ഇവിടുത്തെ ഈ മണ്ണിൻ്റെ വളക്കൂറും പിന്നെ ഞാൻ എടുക്കുന്ന വളത്തിൻ്റെ ആയിരിക്കണം. എനിക്കൊരു ഫ്രൂട്ട്സ് മോർ ദാൻ 400 grams ആണ് ഒരു ഫ്രൂട്ട്. അത് 750 grams വരെ വന്നിട്ടുണ്ട്. പക്ഷേ എനിക്ക് 400 കീഴെയുള്ള ഒരു ഫ്രൂട്ട്സ് വരാറില്ല, എല്ലാം എബോവ് 400 grams ആണ് എല്ലാ ഫ്രൂട്ട്സും. ഇത് റെഡ് ഡ്രാഗൺ ആണ്. അപ്പോൾ നിങ്ങൾ അമേരിക്കൻ ബ്യൂട്ടി എന്ന് പറയുന്ന ഈ റെഡ് ഡ്രാഗണിൻ്റെ ആ വീഡിയോ കണ്ടു, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഫ്രൂട്ട് ആവശ്യമുണ്ടെങ്കിലോ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ തൈ ആവശ്യമുണ്ടെങ്കിലോ ഒക്കെ നമുക്ക് ഇദ്ദേഹമായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഇദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പരും ഇതിൻ്റെ ഇദ്ദേഹത്തിൻ്റെ അഡ്രസ്സും എല്ലാം ഞാൻ ഇതിനകത്ത് ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തേക്കാം. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ഫാമിൻ്റെ പേര് സൈരന്ധ്രി ഫാം എന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർ സൈരന്ധ്രി ഫാമിൽ ഒന്ന് പോയി സന്ദർശിക്കുന്നത് നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി കാണണം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയിലൂടെ അടുത്ത ദിവസം കാണാം. അതിലേക്കും ബൈ.